السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وحده، والصلاة والسلام على من لا نبي بعده. رياض الصالحين نيتين بابل എട്ടാം ഹദീസ് നോക്കാം ഇനി നമുക്ക്. അൻ അബി മൂസ ഖാല, അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹു പറയുന്നു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കപ്പെട്ടു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരോ ചോദിച്ചു. സുഇല ചോദിക്കപ്പെട്ടു, സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു, സുഇല ചോദിക്കപ്പെട്ടു. കർത്താവ് അറിയപ്പെടാത്തത്, അറിയപ്പെടാത്തതാണ് സുഇല, മജ്ഹൂലായിട്ട് പറയുന്നത്, പാസീവ് വോയിസ്. സഅല എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് വോയിസ്, മാറൂഫ്. അതിൽ നമുക്ക് ആരാണ് കർത്താവ്, ആരാണ് പറഞ്ഞെന്നുള്ളത്, ആരാണ് ചെയ്തതെന്നുള്ളത് അറിയാൻ പറ്റും. അനി റജുലി, ഒരാളിനെ കുറിച്ച്, യുഖാത്തിലു, അദ്ദേഹം യുദ്ധം ചെയ്യുന്നു, പോരാടുന്നു, ഷജാഅത്ത്, ധീരതയ്ക്ക് വേണ്ടിയിട്ട്, ധീരത പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ യുദ്ധം ചെയ്യുന്നത്. വ യുഖാത്തിലു ഹമിയത്തൻ, വേറൊരാൾ യുദ്ധം ചെയ്യുന്നു, ഹമിയത്തൻ, അദ്ദേഹത്തിൻ്റെ ഗോത്ര മഹിമയ്ക്ക് വേണ്ടിയിട്ട്. വ യുഖാത്തിലു, മറ്റൊരാൾ യുദ്ധം ചെയ്യുന്നു, റിയാ, ലോകമാന്യത്തിന് വേണ്ടിയിട്ട്. അയ്യുദാരിക ഫി സബീലില്ല, ഇതിൽ ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ ചോദിക്കപ്പെട്ടു, ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാതല, ആരൊരുത്തൻ യുദ്ധം ചെയ്തുവോ, ലി തക്കൂന കലിമത്തല്ലാഹി, അള്ളാഹുവിൻ്റെ കലിമത്ത്, അള്ളാഹുവിൻ്റെ വചനമാവുന്നതിന് വേണ്ടി, ഹിയ അലുലിയ, ഏറ്റവും ഉന്നതിയിൽ, അള്ളാഹുവിൻ്റെ കലിമത്ത് ഏറ്റവും ഉന്നതിയിലെത്തുന്നതിന് വേണ്ടിയിട്ട്, അള്ളാഹുവിൻ്റെ കലിമത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആര് യുദ്ധം ചെയ്യുന്നുവോ, ഫഹുവ, അപ്പോൾ അവൻ അദ്ദേഹമാണ്, ഫി സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തത്. അബൂ മൂസ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്നു, ധീരത പ്രകടിപ്പിക്കുന്നതിനും ലോകമാന്യത്തിനും ഗോത്രമഹിമയ്ക്ക് വേണ്ടിയും യുദ്ധം ചെയ്യുന്നവരിൽ ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ വചനത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പോരാടുന്നവൻ മാത്രമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനായി തീരുക. ഇതിൻ്റെ വിശദീകരണം നോക്കാം നമുക്ക്. ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഉത്തരവാദപ്പെട്ട ഭരണകൂടം നിർദ്ദേശിക്കുന്നത് പ്രകാരമാണ് സൈന്യം ഇത്തരം യുദ്ധങ്ങളിൽ പങ്കെടുക്കുക. ഇസ്ലാമിക രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾ അല്ലാത്തവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അമുസ്ലിം പൗരന്മാർക്ക് സംരക്ഷണം നൽകലും ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. ആഭ്യന്തരമായോ വൈദേശികമായോ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഭരണകൂടം നിർദ്ദേശിക്കുന്നത് പ്രകാരമാണ് സൈന്യം യുദ്ധത്തിൽ പങ്കെടുക്കുക. ഇത്തരത്തിൽ യുദ്ധത്തിൽ പങ്കെടുക്കുന്നവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതായി പരിഗണിക്കപ്പെടും. ഇസ്ലാമിക രാഷ്ട്രത്തിലെ അമുസ്ലിം പ്രജകൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അത് ചെറുക്കുന്നതും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടം തന്നെയാണ്. എന്നാൽ ഒരാൾ ധീരയോദ്ധാവാണെന്ന് അറിയിക്കപ്പെടുന്നതിനോ ലോകമാന്യത്തിന് വേണ്ടിയോ ഗോത്രമഹിമയ്ക്ക് വേണ്ടിയോ ആണ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ല. സ്വന്തം ശരീരത്തെയും സ്വന്തം കുടുംബത്തെയും സഹോദരങ്ങളെയും അന്യായമായി ആക്രമിക്കുന്നതിനോ സ്വന്തം സ്വത്ത് തട്ടിയെടുക്കുന്നതിനോ മറ്റൊരാൾ ശ്രമിച്ചാൽ അയാളോട് പോരാടുന്നതിനും ധർമ്മസമരം തന്നെ, അയാളോട് പോരാടുന്നതും ധർമ്മസമരം തന്നെയാണ്. അത്തരം പ്രതിരോധത്തിൽ ജീവത്യാഗം സംഭവിച്ചാൽ അവൻ ഷഹീദാണ്. ഇനി ഈ ഹദീസുമായി സംബന്ധിച്ച് സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഒരു ഹദീസ് കാണാം. ആ നബി ഹുറൈറ റളിയല്ലാഹു ഖാല, അബി ഹുറൈറ റളിയല്ലാഹു പറയുകയാണ്, ജാ റജുലൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നു. ഫഖാല, യാ റസൂലല്ലാ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, അ റഅയ്ത, താങ്കളുടെ അഭിപ്രായം എന്താണ്, ഇൻ ജാ റജുലൻ, ഒരാൾ വന്നാൽ, യുരീദു അഹദമാലി, എൻ്റെ സമ്പത്ത് തട്ടിയെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ വന്നാൽ താങ്കളുടെ അഭിപ്രായം എന്താണ്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് താങ്കളുടെ അഭിപ്രായം. ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലാ തുഅതിഹി മാലക, നിന്റെ ധനം അവന് വിട്ടുകൊടുക്കരുത്, അതായത് നീ കയ്യും കെട്ടി നോക്കി നിന്നിട്ട് നിന്റെ സ്വത്ത് അവൻ വന്ന് തട്ടി വെട്ടി പിടിച്ചെടുത്തുകൊണ്ട് പോകല്ലേ, എനിക്ക് അവന് പ്രതിരോധിക്കാനൊന്നും പറ്റൂല എന്നും പറഞ്ഞിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കരുത്. നമ്മളതിനെ പ്രതിരോധിക്കണം, നമ്മളത് എങ്ങനെയാണ് അവൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചെടുക്കാൻ, അവനെ അത് അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് മാറ്റണം, അത് ചെയ്യണം. കാല,
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ റായിത്ത താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇൻ കാത്തലിനി, എന്നോട് പോരാടാനാണെങ്കിലോ? കാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാത്തലഹു കാത്തിൽഹു, അവനോട് പോരാടണം. കാല, പിന്നെ അദ്ദേഹം ചോദിച്ചു, ആ റായിത്ത ഇൻ കത്തലനി, എന്നെ കൊല്ലാനാണ്, എന്നെ വധിക്കാനാണ് എങ്കിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? കാല, അപ്പൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅന്ത ഷഹീദ്, അപ്പം നീ ഷഹീദാണ്. മരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി, അന്യായമായ സ്വത്ത്, നമ്മുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഒരാൾ വന്ന് അയാളോട്ട് നമ്മൾ യുദ്ധം ചെയ്ത് അയാളോട്ട് പോരാടിയിട്ട് ആ പോരാട്ടത്തിൽ നമ്മളാണ് മരിച്ചതെങ്കിൽ ആ മരിച്ച ആൾ ഷഹീദാണ്, ഈ സമ്പത്തിൻ്റെ ഉടമ അയാൾ ഷഹീദാണ് എന്നാണ് സദാസനം പറഞ്ഞത്. കാല, പിന്നെ അദ്ദേഹം ചോദിച്ചു, ആ റായിത്തൈ കത്തൽതുഹു, ഞാൻ അയാളെയാണ് കൊന്നതെങ്കിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? കാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. അവൻ ആവശ്യമില്ലാതെ അന്യായമായിട്ടല്ലേ നമ്മുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഈ പോരാട്ടത്തിൽ അവനാണ് മരിച്ചതെങ്കിൽ അയാൾ നരകത്തിലാണ് എന്നും പറഞ്ഞു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ വന്ന് ഇപ്രകാരം ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ഒരാൾ എൻ്റെ സ്വത്ത് അന്യായമായി പിടിച്ചെടുക്കാൻ വന്നാൽ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അങ്ങയുടെ അഭിപ്രായം? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയാൾക്ക് കീഴടങ്ങി സ്വത്ത് വിട്ടുകൊടുക്കരുത്. ആ വ്യക്തി തിരിച്ചു ചോദിച്ചു, അയാൾ എന്നോട് പോരാടിയാലോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയാളോടും പോരാടുക. വീണ്ടും അദ്ദേഹം ചോദിച്ചു, അയാൾ എന്നെ വധിച്ചാലോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ നീ ഷഹീദാണ്. അദ്ദേഹം വീണ്ടും ചോദിച്ചു, അയാളെ ഞാൻ വധിച്ചാലോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ അയാൾ നരകത്തിലായിരിക്കും. ഒരാൾ നമ്മുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി മോഷണത്തിനോ കൊലപാതകത്തിനോ ഒക്കെ ശ്രമിച്ചാൽ പ്രതിരോധാവശ്യാർത്ഥം അയാളുമായി പോരാടാമെന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. പ്രൈവറ്റ് ഡിഫൻസ് ഓഫ് ദി ബോഡി ആൻഡ് ഓഫ് പ്രോപ്പർട്ടി എന്നത് ഇന്ത്യൻ പീനൽ കോഡിലും അടങ്ങിയിട്ടുണ്ട്. ജസാകുമുല്ലാഹ് ഖൈറ. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാധാരണക്കാർക്ക് കിതാബുകൾ ഓതിപ്പഠിക്കാൻ അൽ കിതാബ് വാട്സപ്പ് ഗ്രൂപ്പിൽ അവസരം. ഇപ്പോൾ നടക്കുന്ന സബക്ക് ആഴ്ചയിൽ ഒരു ദിവസം അബ്ദുല്ലാഹി ബിനുൽ മുബാറക് റഹിമഉള്ള അവറുകളുടെ അസ്സുഹുദു വറഖായിക്, കൂടാതെ അൽ കിതാബ് ഓൺലൈൻ മദ്രസ ക്ലാസ്സുകളുടെയും അൽ കിതാബ് ലേഡീസ് ഗ്രൂപ്പിൽ ആഴ്ചയിൽ രണ്ടു തവണ നടക്കുന്ന റിയാദ് സ്വാലിഹിൻ ക്ലാസ്സുകളുടെയും യൂട്യൂബ് വീഡിയോകളും ഗ്രൂപ്പിൽ ക്രമമായി ഷെയർ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു അൽ കിതാബ് ഗ്രൂപ്പിൽ ചേരുന്നവർക്ക് അൽ കിതാബ് ചോദ്യോത്തര ഗ്രൂപ്പിലും അവസരമുണ്ടാവും. ഇൻഷാ അള്ളാഹ് ജോയിൻ ചെയ്യാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക, 8848778776. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അൽ കിതാബ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തിയാൽ അപ്ഡേറ്റ്സ് ഏറ്റവും എളുപ്പത്തിൽ കിട്ടിക്കൊണ്ടിരിക്കും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത, അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.